എൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോഴിപ്പിടിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. ഇറച്ചിപ്പിടി ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടുണ്ട് ബീഫ് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ രാവിലെ കോഴി വെച്ചതുകൊണ്ട് വൈകുന്നേരം ആ കോഴിക്കറി ഒന്ന് മോഡിഫൈ ചെയ്ത് അതൊരു കോഴിപ്പിടി ആക്കാണത് എങ്ങനെയാണെന്നാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യം ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പത്തിരിക്ക് കുഴയ്ക്കുന്നതിന് വേണ്ടി ചെയ്യുന്നത് പോലെ അരിപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തു. ഇനി കുഴച്ചെടുത്ത് ഈ മാവ് ചെറിയ ബോൾസാക്കി ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കാവുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്. അപ്പോൾ നമ്മൾ രാവിലെ വെച്ച കോഴിക്കറിയിൽ ചാറ് കുറവായിരുന്നു, കാരണം ചോറിന് വേണ്ടിയിട്ടിട്ടല്ലേ. അപ്പോൾ ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ കോഴിക്കറിയാണ്, അതുകൊണ്ട് ഞാൻ കോഴിക്കറിയുടെ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് എന്തിട്ട് കൊടുത്തു, ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുളകൾ ബോൾസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് നമുക്ക് 2 വിസിൽ വരെ ഒന്ന് വിസിലടുപ്പിക്കാം, വേവിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഇറച്ചിക്കറിയൊക്കെ കൂട്ടിയിട്ടല്ലേ കഴിക്കുന്നത്, അപ്പോൾ അതൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ 2 വിസിലൊക്കെ അടുപ്പിച്ചു. ചാറുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കാം. എൻ്റെ കയ്യിൽ ഇത്രയും ചാറ് ഉണ്ടായിരുന്നു, അതെനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചാറയിൽ വെച്ചത്. അപ്പോൾ ചാറ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വറ്റിച്ചെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇത്രയും ചാറ് മതിയെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഇത്രയും വേണതുകൊണ്ട് ഞാനിതിൽ ചാറ് വറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ 2 വിസിൽ, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓഫാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.